കുട്ടിക്ക് വരുന്ന ചുമ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ഈ വീട്ടിൽ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം എന്ന് പറയാം. അതായത് കുട്ടിക്ക് ഈ ചുമയും കഫക്കെട്ടും വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ഈ പാലും പാലുൽപ്പന്നങ്ങളും നിർബന്ധമായി ഒഴിവാക്കണം. ഈ പാലും പാലുൽപ്പന്നങ്ങളിൽ തന്നെ ഈ തൈരും മോരും ഒന്നും തീരെ കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ സിട്രിക് ഫ്രൂട്ട്സ്, അതായത് ചെറുനാരങ്ങ, ഓറഞ്ച്, കിവി പോലുള്ള ഫ്രൂട്ട്സ് ഒന്നും ഈ സമയത്ത് കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. ഇനി ഈ ചൂടുവെള്ളം കൊടുക്കുമ്പോൾ തന്നെ അതിൽ ഈ ചൂടുവെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും തുളസിയും ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ചൂടുവെള്ളമാണ് കുട്ടിക്ക് കൊടുക്കുന്നതെങ്കിൽ അത് കുറേ ഉപകാരം ചെയ്യും. അതുപോലെ തന്നെ കുട്ടിക്ക് ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്നത് കഞ്ഞി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ പറയാൻ പറ്റുന്നതാണ് കുട്ടിക്ക് ഈ സമയത്ത് തന്നെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കവിളാനൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ആവി പിടിക്കാൻ ഈ സമയത്ത് പഠിപ്പിക്കുക. താങ്ക് യു.